കോഴിക്കോട് കൂടരഞ്ഞിയിലെ ഉറുമിയിലേക്കാണ് ഇന്നത്തെ യാത്ര. കാഴ്ചകൾ പകർത്താൻ സഞ്ജു പൊറ്റമ്മലുണ്ട്, ഒപ്പം ശരത്തും. ഇത് ഉറുമി വെള്ളച്ചാട്ടം. കോഴിക്കോട് നഗരത്തിൽ നിന്നും 42 കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. വെള്ളച്ചാട്ടത്തിന് മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ ആദ്യം എത്തുക ഉറുമി കഴുത്തിലായിരിക്കും. പിന്നീടാണ് നിസാ വളവിലേക്ക് പോകുക. അതിനു മുകളിലാണ് കുന്തിദേവി വെള്ളച്ചാട്ടം. വളരെ ശുദ്ധമായ വെള്ളമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്നവർ വെള്ളം കൂടെ കരുതണമെന്നില്ല. ഉറുമിയിലെ കുന്തിദേവി വെള്ളച്ചാട്ടമാണ് ഇവിടെ കാണുന്നത്. സ്വാഭാവികമായുള്ള ഒരു വെള്ളച്ചാട്ടം. മഴക്കാലത്ത് ഇങ്ങനെയായിരിക്കില്ല, വലിയ ഒരു വെള്ളച്ചാട്ടം തന്നെയായിരിക്കും ഇവിടെ വരുന്നവർക്ക് കാണാൻ കഴിയുക. ഉറുമി ജലവൈദ്യുത നിലയത്തിന്റെ ഭാഗമായി കെട്ടിയുണ്ടാക്കിയ ഒരു തടയണയാണിത്. ഇവിടെ ഇങ്ങനെ ഈ ബാരിക്കേഡൊക്കെ കെട്ടിയതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആസ്വദിക്കാൻ പറ്റും. സാഹസികതയിൽ കുറച്ച് താല്പര്യമുള്ളവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടും. കാരണം ഇതുപോലെ കാട്ടിനുള്ളിൽ കൂടെയും ചെറിയ ചെറിയ പാറകൾക്കുള്ളിലൂടെ എല്ലാം കടന്നു വേണം വെള്ളച്ചാട്ടം കാണാനെല്ലാം എത്താൻ. വലിയ വെള്ളമില്ലാത്തപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടക്കാൻ പറ്റും. പക്ഷെ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ വഴുവഴുപ്പുള്ള പാറകളാണുള്ളത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിങ്ങനെ നടന്ന് തന്നെ ഈ പുഴ ക്രോസ് ചെയ്ത് പോവാം. ഇവിടേക്ക് ആർക്കും കടന്നു വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മയക്കുമരുന്നും മദ്യവുമായൊന്നും ആളുകളാരും ഇവിടേക്ക് എത്തണ്ട. കാരണം നാട്ടുകാരുടെ ജീവിതം ഇത്തരമുള്ള ചില കാര്യങ്ങൾ ദുസ്സഹമാക്കിയിട്ടുണ്ട്.